അസ്സലാമലൈക്കും, നമസ്കാരം. നൗഷാദ് കിച്ചണിലേക്ക് സ്വാഗതം. ഞാനിന്നൊരു ചിക്കൻ ക്രിസ്പി റോളായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. നമ്മളിവിടെ 2 ചിക്കൻ ബോൺലെസ് ബ്രസ്റ്റാണ് എടുത്തേക്കണത്. നമുക്കിതൊന്ന് കട്ട് ചെയ്യാം. നമ്മളൊരു ഫിംഗർ വലുപ്പത്തിലാണ് കട്ട് ചെയ്യണത്. നമുക്കിതൊന്ന് മസാല കൂട്ടാം. നമുക്ക് ആദ്യം ഒരു മുട്ട ഇടാം. ഒരു 1.5 ടേബിൾ സ്പൂണ് കോൺഫ്ലവർ, ഒരു 1 ടേബിൾ സ്പൂണ് റൈസ് പൗഡർ, 1/2 ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, 1/4 ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, 1/2 ടേബിൾ സ്പൂൺ ജിഞ്ചർ പൗഡർ, 1/2 ഗാർലിക് പൗഡർ. ഇപ്പോൾ പേസ്റ്റ് ഇട്ടാലും മതി, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഉപ്പ് ആവശ്യത്തിന്, 2 ടേബിൾ സ്പൂണ് ബ്രെഡ് ക്രംസ്, 1 ടേബിൾ സ്പൂൺ സുർക്ക. ഇത് നന്നായി മിക്സ് ചെയ്യാം. നമ്മൾ മുറിച്ച് വെച്ച ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ചിക്കൻ്റെ കോട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കൊരു അരമണിക്കൂർ ഒന്ന് റെസ്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് പൊരിച്ചെടുക്കാം. ബോൺലെസ് ആയ കാരണം പെട്ടെന്ന് കുക്കാവും. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് കോരിയെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോൾ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. മുതലില്ല ചീസാണ്. ചീസ് ഇല്ല എന്നുണ്ടെങ്കിൽ നിർബന്ധമില്ല ഇടണമെന്ന്. ഇത് അതിൻ്റെ സോസാണ്. ബ്രെഡ് ക്രംസ്, ഒരു 6 മുട്ട ബീറ്റ് ചെയ്ത് വെച്ചാണ്. ഇത് മൈദ, ഇത് ഒട്ടിക്കാൻ മൈദ ഒന്ന് പേസ്റ്റാക്കി വെച്ചതാണ്. ഇത് ഷീറ്റ് ഗോതമ്പ് പൊടി അല്ലെങ്കിൽ മൈദ മാവ് കൊണ്ട് ഉണ്ടാക്കാം. നമുക്കിതിന് റോൾ ചെയ്യാം. അത് കുറച്ച് സോസ് ഒന്ന് പരത്തി കൊടുക്കാം. ഈ സോസ് മുന്നത്തെ വീഡിയോയിൽ ഞാൻ ഇട്ടിട്ടുണ്ട്. അത് സെയിം സോസ് തന്നെയാണ്. നമുക്കൊരു 3-4 പീസ് ചെറുത് ചിക്കൻ വെച്ച് കൊടുക്കാം. 2-3 പീസ് ചിപ്സ്, ലേശം ചെദർ ചീസ്, മുകളിൽ കൂടെ കുറച്ച് സോസ് ഒന്നുകൂടി വെച്ച് കൊടുക്കാം. നമുക്ക് റോൾ ചെയ്യാം. മാവ് തേച്ചിട്ട് ഇതൊന്ന് ഒട്ടിക്കാം. നമ്മുടെ ഒരു റോള് ശരിയായിട്ടുണ്ട്. അതുപോലെ നമുക്കെല്ലാം ഇതേപോലെ റോൾ ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ റോളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോട്ട് ചെയ്യാം. നമുക്ക് ആദ്യം ഇതൊന്ന് മുട്ടയിൽ മുക്കാം. എല്ലാ ഭാഗത്തും ശരിക്കാവണം. ഇത് മൈദയിലൊന്ന് മുക്കാം. വീണ്ടും ഒന്ന് മുക്കിട്ട് ലാസ്റ്റ് ബ്രെഡ് ക്രംസിൽ നമുക്കിതുപോലെ എല്ലാം ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോള് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിത് ഓരോന്നായി പൊരിച്ചെടുക്കാം. നമ്മൾ ചെറിയ തീയിലാണ് പൊരിക്കണത്. പെട്ടെന്ന് കുക്കാവും. ഓൾറെഡി എല്ലാം കുക്കഡാണ്. നമ്മുടെ ക്രിസ്പി ചിക്കൻ റോള് റെഡി ആയിട്ടുണ്ട്. ഇതേപോലെ എല്ലാം പൊരിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ ക്രിസ്പി റോള് എല്ലാം ഫ്രൈ ചെയ്തിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. നിങ്ങളിത് തീർച്ചയായും വീട്ടിൽ ട്രൈ ചെയ്യണം. ഇത് സിമ്പിൾ റെസിപ്പിയാണ്. ഇതുപോലത്തെ പുതിയ ഡിഷുമായി അടുത്ത വീഡിയോയിൽ കാണാം.